ഹലോ, വെൽക്കം ടു അനഗാസ് വ്ലോഗ്. നമ്മളൊരു ട്രിപ്പ് പോവാണ്, കാനായി കാനം. സോ ആ ഏരിയ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ വീഡിയോയിലൂടെ. സോ ലെറ്റ്സ് ഗോ ഇൻ ടു ദി വീഡിയോ. പപ്പി ഇങ്ങോട്ടാ പോകുന്നത്? പപ്പി ഇങ്ങോട്ടാ പോകുന്നത്? സ്ഥലത്തിന്റെ പേര് പറഞ്ഞില്ല. കാനായി കാനം. ഓക്കെ, എൻ്റെ അനിയത്തി. ഹായ് അച്ഛാ. വിഷ്ണു ആണ് വണ്ടി ഓടിക്കുന്നത്. വിഷ്ണു ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഓൺ ദ വേ. സോ നമ്മൾ സ്ഥലത്തെത്തി. ഇതാണ് എൻ്റെ ബാക്കിലേക്ക് കാണുന്നതാണ് കാനായി കാനം. ഫ്രണ്ടിലിതാ ബബി. അന്ന എക്സൈറ്റഡ്? സോ നമ്മളെല്ലാം സൂപ്പർ എക്സൈറ്റഡ് ആണ്. അച്ഛാ, ഞങ്ങളിതാ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. സോ വി ആർ വാക്കിംഗ്. കല്ലും മുള്ളുകളും നിറഞ്ഞ വഴികളായതുകൊണ്ട് തന്നെ വെരി കെയർഫുൾ. നല്ല അഡ്വഞ്ചറസ് ട്രിപ്പ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വരാൻ പറ്റിയൊരു സ്പോട്ട്. നല്ല വ്യൂ ആണ്. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ഏരിയ. ഇതൊരു സ്പെഷ്യൽ വൈബാട്ടോ. പ്രത്യേകിച്ച് ഇത് മാത്രം, വെള്ളത്തിൻ്റെ മാത്രം ഒച്ച ഒക്കെ കേൾക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സ്പെഷ്യൽ വൈബ്.
ഡ്രൈവ് ചെയ്യാണ്. സോ കാനായി കാനം ഫുൾ അടിച്ചു പൊളിച്ച് കണ്ട് ഞങ്ങളിതാ വി ആർ ഡ്രൈവിംഗ് ബാക്ക്.